പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ വരുമ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഔഷധ ചെടിയാണ് ശരിക്കും പനിക്കൂർക്ക. അത് സാധാരണ ഗാർഡനിലൊരു ചെടിയായിട്ടൊക്കെ നമ്മൾ വളർത്താറുണ്ട്. ഇനി ടെമ്പറേച്ചർ കൂടുതലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് ഉള്ളിലൊരു ചെറിയ ചട്ടിക്കകത്ത് വെച്ച് അത് പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും. ഒരു ചെറിയ തണ്ട് നട്ടാൽ തന്നെ മതി, അത് ഒരു മാസം കൊണ്ട് തന്നെ നന്നായിട്ട് വളരും. അപ്പം നമ്മൾ പനിക്കൂർക്ക മെയിൻലി നമ്മൾ ഉപയോഗിക്കുന്നത് ചുമ, കഫക്കെട്ട്, അതുപോലെ മൂക്കൊലിപ്പോ ഒക്കെ വരുമ്പോഴാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3-4 ഇലയോളം പനിക്കൂർക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ആ ഇല ഇട്ടതിന് ശേഷം ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. വാട്ടിയെടുക്കുമ്പോഴാണ് കൂടുതലും അതിൻ്റെ നീര് നമുക്ക് കിട്ടുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മാക്സിമം ഒരു 1 മിനിറ്റോളം നമ്മൾ ഒന്ന് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് ഇല ഒന്ന് വാട്ടിയെടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഒരു തണുപ്പായാലാണ് നമുക്ക് ശരിക്കും പിഴിഞ്ഞെടുക്കാൻ പറ്റുകയുള്ളൂ. ഈ ജ്യൂസ് ശരിക്കും നമുക്ക് മുതിർന്നവർക്കോ കുട്ടികൾക്കോ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ പ്രായപരിധിയൊന്നുമില്ല. അപ്പോൾ മുതിർന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ ജ്യൂസ് നമുക്ക് തന്നെ എടുത്ത് കുടിച്ചാൽ മതി. ഓരോരോ ആഴ്ചയോളം കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഫക്കെട്ടും ചുമയും ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കാകുമ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശകലം തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ നീരിന് ചെറിയൊരു കമർപ്പുണ്ട്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാൻ ജ്യൂസ് എടുത്തതിന് ശേഷം ഒരു കുറച്ച് തേനും കൂടെ ചേർത്തിട്ടാണ് കുട്ടികൾക്ക് ഞാൻ കൊടുക്കാറ്. അങ്ങനെ ഒരാഴ്ചയോളം കണ്ടിന്യൂസ് ആയിട്ട് ഒരു നേരം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചുമയൊക്കെ അല്ലെങ്കിൽ ചുമയോ അതുപോലെ കഫക്കെട്ടോ ഒക്കെ ശരിക്കും മാറ്റാൻ സാധിക്കുന്ന ഒരു മെഡിസിൻ പ്ലാന്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതിപ്പോൾ വളർത്താനാണെങ്കിൽ വളരെ ഈസിയാണ്, നമുക്ക് ഉള്ളിൽ തന്നെ വെച്ച് വളർത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്നു കിട്ടുകയും ചെയ്യും. അപ്പം ചുമയും ജലദോഷവും ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതിട്ട് ആവി പിടിച്ച് ഇതിൻ്റെ 2-3 ഇല പറിച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആവി പിടിച്ചാലും നല്ലതാണ് ചുമയും കഫക്കെട്ടൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ സ്റ്റേ ട്യൂൺ. താങ്ക്സ് ഫോർ വാച്ചിങ്. Okay. Ta-da!